ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓവനും ബീറ്ററൊന്നും ഉപയോഗിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടീ കേക്കാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പാക്കറ്റ് പാൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സാധാ പാലാണ്, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്. തണുപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല, തിളപ്പിക്കുകയും ചെയ്തിട്ടില്ല. ഒന്ന് മാറ്റി വെക്കാം. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തരിച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് തരിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ തരിച്ചെടുത്താലേ നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തരിച്ചെടുക്കുന്നത്. അതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പൗഡർ മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന പാല് വിനാഗിരി ഒഴിച്ചിട്ടുള്ള ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ അതിന് നന്നായിട്ട് ലയിച്ചതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഓയിലാണ്. ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിച്ചാൽ മതി. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന സമയത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ കേക്കിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന സമയത്ത് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, മൈദ ഇവയൊക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കട്ട കുത്താൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന്. നമുക്ക് നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും തവി വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മളെല്ലാം ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബേക്കിംഗ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ആവാം, നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് നെയ്യാണ് എടുത്തിട്ടുള്ളത്. അത് പുരട്ടി കൊടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ടാപ്പ് ചെയ്യണം. പിന്നെ അതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഗ്യാസിൽ ഒരു പാന് വെച്ചിട്ടുണ്ട്. പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട് പാന്. ഇനി ആ പാനിലേക്ക് ഇറക്കി വെക്കാം. നമ്മൾ തയ്യാറാക്കി വെക്കുന്ന മിക്സ് അതിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു 20 മിനിറ്റ് സിമ്മാക്കിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സൂക്ഷിച്ച് ചെയ്യണം, കൈ പൊള്ളാതെ സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഓവനും ബീറ്ററും ഇല്ലാതെ എഗ്ഗ് ഉപയോഗിക്കാതെ നല്ല സൂപ്പറായിട്ടുള്ള ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്